ഫുൾ അടിച്ചു പോയ ടൊൾമിനെയാണ് ഇത് എന്ന് പറഞ്ഞാൽ എന്നെ വിശ്വസിക്കൂ. ഇത് ഫുൾ വാട്ടർ ഡാമേജ് ആയിട്ട് വന്ന ഐഫോൺ 12 ഈ കംപ്ലൈൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ വന്നതാ. ഫുൾ വാട്ടർ ഡാമേജും ഉള്ളൊരു ഫുള്ള് ഫംഗസും ആയിട്ടാണ് ഉണ്ടായേ. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡിസ്പ്ലേ പോയിട്ടുണ്ട്. മദർ ബോർഡ് അയച്ച് ഡിസിൽ കണക്ട് ചെയ്തിട്ട് അമ്മ ഫുൾ ഷോട്ടാണ് കാണിക്കുന്നത്. ഐഫോണിൻ്റെ 12 പോലത്തെ ബോർഡുകളിലെല്ലാം സാൻഡ്വിച്ച് ബോർഡാണ് വരുന്നത്. അപ്പോൾ ഒരു ബോർഡിന് മിത്ത മറ്റൊരു ബോർഡ്. അപ്പോൾ ഇത് സെപ്പറേറ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇത് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം എന്താണ് ഷോർട്ടായെന്ന് ചെക്ക് ചെയ്യുക. ഉള്ളത്തെ ബോർഡാണ് ഇപ്പോൾ ഷോർട്ട് ചെയ്തതെന്ന് ചെക്ക് ചെയ്തിട്ടാണ് മനസ്സിലായി. അപ്പോൾ ഇത് സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് ബോർഡ് കണ്ടീഷൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ കറക്റ്റ് വാല്യൂ ആണ്. പക്ഷേ ഡി സിയിൽ കണക്ട് ചെയ്യുമ്പോൾ ഷോർട്ട് കാണിക്കുന്നത്. അപ്പം ഉള്ളിലാണ് ഷോർട്ട് എന്ന് മനസ്സിലായി. എന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ടാകുമ്പോൾ ഒരു PA ആണ് ഷോർട്ടായെന്ന് മനസ്സിലായി. ഷോർട്ടെല്ലാം ക്ലിയർ ചെയ്തിട്ട് ബോർഡ് നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഡിസ്പ്ലേ കൂടെ പോയിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ ഡിസ്പ്ലേ ഇട്ട് ഒരു കവർ സ്ക്രീൻ കാർഡും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ എന്തെങ്കിലും ബോർഡ് കംപ്ലൈൻറ്റ് എന്ത് കംപ്ലൈൻറ്റ് ആണെങ്കിൽ ഈസി കെയറായിട്ട് കോൺടാക്ട് ചെയ്യും.